ശ്രീമതി ഗായത്രി വർഷ. അപ്പോൾ ഇന്ന് സംഭവിച്ച പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, വിവരാവകാശ കമ്മീഷൻ ഉത്തരവിന് വിരുദ്ധമായ രീതിയിൽ ചില കാര്യങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വന്നതിൽ ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ്. മറ്റൊന്ന് അമ്മയുടെ പ്രതികരണം. അങ്ങ് സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ ഇടപെടുന്ന ഒരാളാണ്. ഈ രണ്ടു കാര്യങ്ങളിലും കൃത്യമായ കാഴ്ചപ്പാട് ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമുക്കറിയാവുന്നതാണ്, ഒരു സ്ത്രീയുടെ, സ്ത്രീ സമൂഹത്തിൻ്റെ മുഴുവൻ ജാഗ്രതയുടെ, വേദനയുടെ ഒക്കെ ഭാഗമായി കൂടി പുറത്തു വന്ന റിപ്പോർട്ടിൽ ഇത്തരത്തിൽ അട്ടിമറി ഉണ്ടാകാമായിരുന്നു. അതിൽ ഇന്ന് അമ്മ നൽകിയ ഒരു വിശദീകരണം അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇതിൽ ആദ്യത്തെ ചോദ്യത്തിൽ അട്ടിമറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അട്ടിമറി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അത് ആരുടെ ഭാഗത്തുനിന്നാണെങ്കിലും അത്തരത്തിലുള്ള അട്ടിമറികൾ ഉണ്ടാവാൻ പാടില്ല. പിന്നെ സ്റ്റേറ്റ് എക്സിക്യൂട്ട് ചെയ്യുന്ന ബോഡി എന്നുള്ള നിലയിൽ സ്റ്റേറ്റിന് ഏറ്റവും മാനുഷിക പരിഗണനകളും കൂടി ചേർത്ത് വേണം ഇതിൻ്റെ അകത്ത് ഏത് നടപടിയുടെയും എക്സിക്യൂഷൻ ഉണ്ടാവാൻ. ഇപ്പോൾ മന്ത്രിസഭയെ സംബന്ധിച്ചോ സർക്കാരിനെ സംബന്ധിച്ചോ സിനിമയുടെ ഇടങ്ങളെക്കുറിച്ചിട്ട് എത്രമാത്രം അവർക്ക് സുവ്യക്തതയുണ്ട് എന്നുള്ളത് നമ്മൾക്ക് എന്താ പറയുക, വളരെ സംശയമുള്ള കാര്യമാണ്. കാരണം ഞങ്ങളെപ്പോലുള്ളവർക്ക് പോലും ഇതിനകത്ത് നടക്കുന്ന അന്തർ നാടകങ്ങൾ എന്ന് പറയുന്ന ഇടത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാതായി പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരിടത്താണ് ഇന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുന്നതും ഇത്രയും വൈകി പ്രതികരിക്കുന്നതും. ഈ ഒരു പ്രശ്നം വരുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നിൽ വെക്കുമ്പോൾ ഏറ്റവും അധികം പ്രതിസ്ഥാനത്തേക്ക് വരപ്പെട്ടത് അമ്മയുൾപ്പെടെയുള്ള അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അംഗങ്ങളാണ് എന്നുള്ളത് ആദ്യം മുതലേ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവണം അവരുടെ ഭാഗത്തുനിന്ന്. അവിടെ ഷോ നടന്നതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാത്തത് എന്ന് പറയുമ്പം ഒരു അസോസിയേഷൻ്റെ ഓഫീസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെ, അസോസിയേഷൻ്റെ ഭാരവാഹികളുടെ, ഞങ്ങൾ ഇത്രയും അധികം സ്വാധീനമുള്ള ഒരു സാംസ്കാരിക മേഖല, സാമൂഹ്യ ബന്ധമുള്ള ഒരു സാംസ്കാരിക മേഖല എന്ന് സാംസ്കാരിക മേഖല ഞാൻ ആ പദം വളരെ വലിയൊരർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്. ആ അർത്ഥത്തിൽ ഞങ്ങളുടെ ഉത്തരവാദിത്വം ആ സംഘടനയിൽ അങ്ങനെയുള്ളൊരു മേഖലയിലെ ഏറ്റവും കാണുന്ന, ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ഞങ്ങൾക്ക് സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ സിദ്ധികേടൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം ഇത്ര വൈകിയത് വളരെ മോശമായി എന്നുള്ള അഭിപ്രായം തന്നെ എനിക്കുണ്ട്. വൈകിയത് മാത്രമല്ല, എനിക്ക് തോന്നിയത് ഒറ്റ നോട്ടത്തിൽ ഞാൻ കണ്ടത് റീല് അഭിനയിക്കുന്ന പോലെയുള്ള ഒരു അഭിനയം റിയലായിട്ട് ക്യാമറകളുടെ മുമ്പിൽ വന്ന് നിന്ന് കാണിച്ചോ എന്നുള്ളതാണ്. രണ്ട് സ്ത്രീ ആർട്ടിസ്റ്റുകളെ കൂടെ കൊണ്ടിരുത്തുകയും അവർ വളരെ ഫ്ലാറ്റായിട്ട് ഡയലോഗ് പറയുന്നത് പോലെ എൻ്റെ റൂമിൽ ആരും തട്ടിയിട്ടില്ല, എനിക്കിതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ സഹപ്രവർത്തകരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന ഇത്ര കർക്കശ സ്വഭാവത്തോടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് വളരെ മാനിപ്പുലേറ്റഡ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഇടങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ, ഹയറാർക്കി അനുസരിച്ച് തന്നെയുള്ള അധികാര പ്രയോഗങ്ങൾ എല്ലാം ഇതിലുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് വർഗബോധമാണ് കലാകാരന്മാർക്കുള്ളത് എന്നുള്ളൊരു ചോദ്യം കൂടി ഇതിനകത്ത് നിൽക്കുകയാണ്. ഒരു വർഗബോധം വേണ്ടേ? പണിയെടുക്കുന്നിടത്ത് നമുക്ക് നമ്മളുടെ നമ്മളോടൊപ്പം നിൽക്കുന്നവരോട്, ഒന്നിച്ചു നിൽക്കുന്നവരോടുള്ള ഒരു എന്താ പറയുക, ഒരു ഇഷ്ടം വേണ്ടേ? ഒരു ഇഷ്ടമെങ്കിലും വേണ്ടേ? ആ ഇഷ്ടം പോലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിലും അപ്പുറമൊന്നും ഞാൻ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ശരി.